പ്രിയ ശ്രോതാക്കളെ പ്രണാമം. തെന്നിന്ത്യൻ സംഗീത ലോകത്ത് 7 പതിറ്റാണ്ടിലേറെയായി സംഗീത പ്രേമികളുടെ വാനമ്പാടിയായിരുന്ന ജാനകി അമ്മ നമ്മളിൽ നിന്ന് പറന്നുപോയി സംഗീത നക്ഷത്രമായി മേലേ മാനത്ത് ഉദിച്ചു നിൽക്കുന്നുണ്ട്. ആ ശബ്ദനാദങ്ങളിലെ വിസ്മയങ്ങൾ മലയാളിയുടെ ഹൃദയതപസ്സിൽ തെന്മഴ പൊഴിച്ചുകൊണ്ട് നമ്മിൽ നിന്നും പറന്നുപോയ ജാനകി അമ്മയെ മന്നൊന്തരങ്ങൾ കടന്നുപോയാലും ആ നാദവീചികൾ അനാഹതനാദമായി പ്രപഞ്ചത്തിൽ എന്നും നിലനിൽക്കും. പെരിയാർ പുഴയുടെ മാതൃകത്വമായിരുന്നു ജാനകി അമ്മയുടെ വിസ്മയകരമായ നാദപ്രവാഹത്തിന്. ജാനകി അമ്മയുടെ പവിഴാധരത്തിൽ നിന്ന് വിരിയുന്ന നാദവിസ്മയങ്ങൾ തീർത്ത അഴകിൻ്റെ വീതിയിൽ വിരിഞ്ഞു നിൽക്കുന്ന ഒരു ഗാനത്തിൻ്റെ രാഗനാദ വിസ്മയം നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. വയലാറിൻ്റെ കരലാളനകളാൽ പിരിഞ്ഞ് ജാനകി അമ്മയുടെ ചുണ്ടുകൾ കൊടുത്ത ഈ പുഷ്പത്തിൻ്റെ ഒരു ദളം മാത്രം എടുക്കുകയാണ്. ശ്രദ്ധിക്കണേ. ആവിടന്നൻ ഗാനം കേൾക്കാൻ ചെവിയോർത്തിട്ടരികിലിരിക്കേ സ്വരരാഗ സുന്ദരിമാർക്കോ വെളിയിൽ വരാ എന്തൊരു നാണം, വെളിയിൽ വരാനെന്തൊരു നാണം, അവിടന്നെൻ ഗാനം കേൾക്കാൻ ചെവിയോർത്തിട്ടരികിലിരിക്കേ സ്വരരാഗ സുന്ദരിമാർക്കോ വെളിയിൽ വരാ എന്തൊരു നാണം, വെളിയിൽ വരാ എന്തൊരു നാണം. എന്തൊരു മനോഹരമായ കാവ്യാലാപനമാണല്ലേ. സ്വരരാഗസുന്ദരിമാർ പട്ടുടുപ്പ് ആടയാൽ എത്തിച്ചേരേണ്ട സംഗീത സൗന്ദര്യങ്ങൾ ലജ്ജിതയായി വെളിയിലേക്ക് വരുന്നില്ല. എന്തുകൊണ്ടാണ്? തൻ്റെ പ്രിയപ്പെട്ടവൻ്റെ സാമീപ്യം കണ്ട് അവ ലജ്ജിതയായി മാറി നിൽക്കുന്നു പറയുമ്പോൾ എന്തൊരു മനോഹരമാണതല്ലേ. നമുക്കുണ്ട് വരാം. ഇതുപോലെ എത്രയോ ഗാനങ്ങൾ നമ്മളിൽ തേന്മഴ പെയ്യിച്ച് നശ്വരമായ ഭൂമിയിലെ ജീവിതം അനശ്വരമാക്കുന്ന അഴകേറിയ നിമിഷങ്ങൾ സമ്മാനിച്ച പ്രിയ ജാനകി അമ്മയ്ക്ക് ആത്മപ്രണാമം അർപ്പിച്ചുകൊണ്ട് വയലാരെഴുതി ശ്രീ ബാബുരാജ് ഈണം നൽകിയ കാട്ടുതുളസി എന്ന ചിത്രത്തിൽ ജാനകി അമ്മ ആലപിച്ച ഗാനമാണ് ഇന്നത്തെ സന്ധ്യയ്ക്ക് അഞ്ജനം എഴുതുന്നത്. ഈ ഗാനത്തിന് ജാനകി അമ്മയ്ക്ക് ആദ്യ സംസ്ഥാന അവാർഡ് കിട്ടിയിട്ടുള്ള ഗാനം കൂടിയാണ് എന്ന സവിശേഷതയും കൂടി ഈ ഗാനത്തിനുണ്ട്. ഈ ചിത്രം കാമുകി കാമുകന്മാരുടെ വിരഹത്തിൻ്റെ കഥ പറയുകയാണ്. കാമുകനായി മലയാള സിനിമയിൽ അഭിനയ ചക്രവർത്തിയായ ശ്രീ സത്യനും കാമുകിയായി നിശബ്ദ സൗന്ദര്യ റാണിയായ ശാരദയും കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. ഇവരുടെ പ്രണയബന്ധങ്ങൾ പൂവണിയാൻ അനുവദിക്കാത്ത സാമൂഹ്യ പ്രതിബന്ധങ്ങൾ നേരിടേണ്ടി വന്നതിനാൽ സൂര്യകാന്തിപ്പൂവിനെ പോലെ കാമുകിയുടെ മനസ്സിലെ ഒരേയൊരു സൂര്യനായ കാമുകനെ ധ്യാനിച്ചു കഴിയുന്ന കാമുകിയുടെ മനസ്സിനെ പ്രകൃതിയിൽ പൂവിട്ട് നിൽക്കുന്ന സൂര്യകാന്തിയോട് കവി സമന്വയിപ്പിക്കുന്നു. എത്ര മനോഹരമാണല്ലേ. കവികൾ എപ്പോഴും അങ്ങനെയാണ്. അവർ പ്രകൃതി ആരാധകരാണ്. അവർ പ്രകൃതിയെ സ്നേഹിക്കുന്നവരാണ്. അപ്പോൾ പ്രകൃതിയുമായിട്ട് ഈ മനുഷ്യബന്ധങ്ങളിലെ എല്ലാ വൈകാരിക ഭാവങ്ങളെയും പ്രകൃതിയുമായിട്ട് ഇഴചേർന്നെടുക്കാൻ അവർക്ക് അതീവ അത്രയ്ക്ക് കാവ്യ സമ്പന്നതയുള്ളവരാണ് ഈ കലാകാരന്മാർ. അപ്പോൾ നമുക്ക് ഈ ഗാനങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മൾ ഈ ആദ്യത്തെ നമുക്ക് ഇതിലേക്ക് വരാം. ഇതിലേക്ക് നമ്മുടെ പല്ലവിയിലേക്ക് വരാം. എന്താണ് പല്ലവി എന്ന് നോക്കാം. സൂര്യകാന്തേ സൂര്യകാന്തേ സ്വപ്നം കാണുവതാരേ. ഇതാണ് പല്ലവിയിലേക്ക് വരുമ്പോൾ
നമുക്ക് പല്ലവിയിലേക്ക് വരണം. നീ എന്തിനാണ് ഇങ്ങനെ സ്വപ്നം കണ്ടിരിക്കണമെന്ന് കവി ചോദിക്കുകയാണ്. ഇതിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. കവി സൂര്യകാന്തി പൂവിൻ്റെ സൂര്യനുമായിട്ടുള്ള പ്രണയത്തെ വിശേഷിപ്പിക്കുമ്പോൾ ഈ സൂര്യകാന്തി സൂര്യൻ്റെ യാത്രയെ അനുഗമിക്കുന്ന കാഴ്ചയെ ശാസ്ത്രം വിളിക്കുന്ന പേര് ഹീലിയ ട്രൈപ്പിസം എന്നാണ്. ഹീലിയ ട്രൈപ്പിസം എന്നാണ്. പക്ഷെ പൂർണ്ണമായി വിരിഞ്ഞു കഴിഞ്ഞാൽ ഇത് സൂര്യകാന്തി കിഴക്കിലേക്ക് മാത്രം നോക്കി നിൽക്കുകയുള്ളൂ. സൂര്യൻ പോകുന്ന ദിക്കിലേക്ക് മുഴുവൻ യാത്ര ചെയ്യില്ല. അപ്പം അതും ഒരു പ്രത്യേകതയാണ്. അപ്പോൾ നമ്മൾ ശാസ്ത്രം കൂടി ഇതിനകത്ത് കൂട്ടിക്കുഴക്കുകയാണ്. കാരണം ശാസ്ത്രം നമ്മൾ പറയണമല്ലോ, അല്ലേ? ഇവിടെ കവി അതൊന്നും നോക്കുന്നില്ല. കവി ഒരു കലാകാരൻ്റെ ഹൃദയം എപ്പോഴും പ്രകൃതിയോട് ചേർന്ന് നിൽക്കുകയായിരുന്നു. പ്രകൃതിയിൽ ചേർന്ന് നിന്ന് പ്രകൃതിയിൽ വിരിയുന്ന സ്വപ്നങ്ങളെ മനുഷ്യവികാരങ്ങളുമായിട്ട് കണക്ട് ചെയ്യിപ്പിക്കലാണ് ഒരു കലാകാരൻ്റെ ധർമ്മം. അത് അദ്ദേഹത്തോട് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഈ ഗാനത്തിൻ്റെ പല്ലവിയിലേക്കൊന്ന് വരെയാണ്. ഞാൻ നേരത്തെ പാടിയാണ്, എന്നൊന്നുകൂടി പറയാണ്. എന്താണ്? സൂര്യകാന്തി സൂര്യകാന്തി സ്വപ്നം കാണുവതാരേ, പ്രേമപൂജ പുഷ്പവുമായി നീ തേടുവതാരെ യാരേ, തേടുവതാരെ യാരേ. ഗാനത്തിൻ്റെ പല്ലവിയിൽ കവി സൂര്യകാന്തിയോട് ചോദിക്കുകയാണ്, നീ ആരെയാണ് ഈ തേടുന്നത്? സൂര്യകാന്തി, നിന്റെ പ്രണയ പൂജാ പുഷ്പവും കയ്യിലേന്തി സ്വപ്നം കണ്ട് തേടുന്നത് ആരെയാണ്? സൂര്യൻ ഗഗനവീതിയിൽ സഞ്ചരിക്കുന്നതിന് അനുകരണമായി സൂര്യൻ കിഴക്കാണെങ്കിൽ നിന്റെ മുഖം കിഴക്കോട്ടും, നേരെ മുകളിൽ വരുമ്പോൾ നീ മുകളിലേക്ക് നോക്കുന്നു, അസ്തമയത്തിലേക്ക് നീങ്ങുമ്പോൾ നീ പടിഞ്ഞാറോട്ട് മുഖം തിരിക്കുന്നു. അപ്പോൾ സൂര്യകാന്തി അനുഗമിക്കുന്നത് സൂര്യനെയാണെന്ന് മനസ്സിലാക്കിയ കവി അനുപല്ലവിയിൽ സഹതിപ്പിക്കുകയാണ്. എന്താ പറയുന്നത്? വെയിലറിയാതെ മഴയറിയാതെ വർഷങ്ങൾ പോകുവതറിയാതെ, വെയിലറിയാതെ മഴയറിയാതെ വർഷങ്ങൾ പോകുവതറിയാതെ, ദേവതാരുവിൻ തണലിലുറങ്ങും താപസ കന്യക നീ. കണ്ടോ എന്താ കവി ചോദിക്കണത്? നീ ഇങ്ങനെ ചൂടും മഴയും അവഗണിച്ച്, അല്ലേ, ഒരു താപസ കന്യകയെ പോലെ ദേവവൃക്ഷത്തിൻ്റെ ദേവവൃക്ഷത്തിൻ്റെ തണലിൽ നിന്റെ നാഥൻ്റെ കാലൊച്ച കേൾക്കുന്നതിനായി കാത്തിരിപ്പിൽ നീ ഉറങ്ങുകയാണ്, അല്ലേ? നീ എന്തിനാണ് ഇങ്ങനെ വൃഥാ സമയം കളയുന്നത്? ഇപ്പോൾ സൂര്യപ്രകാശത്താൽ ആണ് സൂര്യകാന്തി ഉണരുന്നത്. പിന്നെ ചരണത്തിലേക്ക് വരുമ്പോൾ കവി ചോദിക്കുകയാണ്, സൂര്യകാന്തിയുടെ പ്രണയ നൊമ്പരങ്ങളിലെ ആത്മവീചികളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കിഴക്ക് കഴിയാത്ത നിഷ്പ്രഭനായി നിൽക്കുന്ന, നിഷ്പ്രഭൻ എന്ന് വെച്ചാൽ ശോഭയറ്റവനെപ്പോൾ നിൽക്കുന്ന സൂര്യനെയാണ് കവി അവതരിപ്പിക്കുന്നത്. നോക്കൂ, ആരുടെ കനകമനോരഥമേറി, ആരുടെ രാഗപരാഗം തേടി, നീലഗഗന വീഥിയിൽ നിൽപ്പൂ നിഷ്പ്രഭനായി നിന്നാഥൻ. സൂര്യാചുകൾ എന്ത് രസമാണല്ലേ! കവികളുടെ ഒരു പ്രത്യേകത കണ്ടുപോലെ ഏത് കൊച്ചു കാര്യങ്ങളെയും വളരെ സെൻസിറ്റീവായിട്ട് കണ്ടുകൊണ്ട് നമുക്ക് വലിയ വലിയ ഹാരം അണിയിക്കല്ലേ, കാവ്യഹാരം. നമുക്ക് നോക്കാം. ആരെക്കുറിച്ചുള്ള ചിന്തകളുടെ സാങ്കല്പികമായ കനകമനോരഥത്തിലാണ് നിൻ്റെ യാത്രയെന്ന്. ആരുടെ കനകമനോരഥമേറി, ആരുടെ രാഗപരാഗം തേടി, അത് മാത്രമാണോ? ആരുടെ മനോവികാരത്തിൽ പൂത്തു നിൽക്കുന്ന പ്രണയത്തിൻ്റെ പൂമ്പൊടികൾ നീ തേടുന്നത് ആരെയാണ്? പിന്നെയോ, നീലഗഗന വീഥിയിൽ നിൽപ്പൂ നിഷ്പ്രഭനായി നിന്നാഥൻ. നീലഗഗന വീതിയിൽ, ആകാശത്തിൽ, മാനത്ത് നിഷ്പ്രഭനായിട്ട്, തേജസ്സില്ലാത്തവനെ പോലെ, അല്ലേ,
സൂര്യകാന്തിയുടെ അഭിനിവേശത്തെ പരിഗണിക്കാതെ നോക്കി നിൽക്കുന്ന കാഴ്ച എത്രയോ പരിതാപകരമാണ് അല്ലേ. നമ്മളെല്ലാവരിലും വളരെ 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 വിഷമങ്ങൾ ഉണ്ടാക്കുന്നു ആ കാഴ്ച. അപ്പം നമുക്ക് നോക്കാം, ഇതാണ് പ്രകൃതിയിൽ ഒരു വല്ലാത്തൊരു അഭിനിവേശമാകുന്ന കാഴ്ചയെ, സൂര്യകാന്തിയും സൂര്യനും തമ്മിലുള്ള അഭിനിവേശത്തിന് കവി കാണുന്ന വാക്കുകളാണ്, കവി കണ്ട ഭാവനയാണ് ഈ ഗാനത്തിൽ കൂടി കവി അവതരിപ്പിക്കുന്നത്. നമുക്കറിയാം, സൂര്യകാന്തിയെപ്പോലെ കാത്തിരിക്കുന്ന എത്രയോ കാമുകി ഹൃദയങ്ങൾ വസുന്ധരയുടെ മടിയിലിരുന്ന് വിതുമ്പുന്നുണ്ട് അല്ലേ. അവരുടെ വിരഹാഗ്നിയിലേക്ക് കാമുക ഹൃദയം പനിനീർ മഴയായി വന്ന് അവളെ പൊതിയുന്ന അഴകേറിയ യൗവനാംഗത്തിന് കുളിരണിയിക്കട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട്, എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇവിടെ നമ്മളിന്ന് പിരിയുകയാണ്. ഈ കാവ്യ വിരുന്ന് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അഭിപ്രായം അറിയിക്കണം. ഈ ഗാനമൊന്ന് ആലപിക്കട്ടെ. സൂര്യകാന്തി സൂര്യകാന്തി സ്വപ്നം കാണുവതാരേ, പ്രേമപൂജാ പുഷ്പവുമായി നീ തേടുവതാരേ യാരേ, തേടുവതാരേ യാരേ. സൂര്യകാന്തി സൂര്യകാന്തി സ്വപ്നം കാണുവതാരേ, വെയിലറിയാതെ മഴയറിയാതെ വർഷങ്ങൾ പോകുവതറിയാതെ, വെയിലറിയാതെ മഴയറിയാതെ വർഷങ്ങൾ പോകുവതറിയാതെ, ദേവതാരുവിൻ തണലിലുറങ്ങും താപസ കന്യക നീ, ദേവതാരുവിൻ തണലിലുറങ്ങും താപസ കന്യക നീ. സൂര്യകാന്തി സൂര്യകാന്തി സ്വപ്നം കാണുവതാരേ, ആരുടെ കനകമനോരഥമേറി, ആരുടെ രാഗപരാഗം തേടി, ആരുടെ കനക മനോരഥമേറി, ആരുടെ രാഗപരാഗം തേടി, നീലഗഗന വീഥിയിൽ നിൽപ്പൂ നിഷ്പ്രഭനായി നിൻ നാഥൻ, നീലഗഗന വീഥിയിൽ നിൽപ്പൂ നിഷ്പ്രഭനായി നിൻ നാഥൻ. സൂര്യകാന്തി സൂര്യകാന്തി സ്വപ്നം കാണുവതാരേ, പ്രേമപൂജാ പുഷ്പവുമായി നീ തേടുവതാരേ യാരേ, തേടുവതാരേ യാരേ.